പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യത്തെ ജനതയുടെ തേട്ടമായി രൂപപ്പെട്ട ഒരു സംഘടനയാണ്. ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നിലവിളിച്ച ഉമ്മമാരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് പോപ്പുലർ ഫ്രണ്ട്. ഇന്ത്യ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോ അവിടെ ഉമ്മയെ നഷ്ടപ്പെട്ട, ഉപ്പയെ നഷ്ടപ്പെട്ട, ബന്ധുക്കളെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ നിലവിളിക്ക് ഉത്തരമായി രൂപപ്പെട്ട സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ, ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ദക്ഷിണേന്ത്യയിലെ പല പ്രദേശങ്ങളിലും മാനത്തിന് വേണ്ടി നിലവിളിച്ച ഉമ്മമാരുടെ തേട്ടത്തിന്റെ ഉത്തരമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഇന്ത്യ രാജ്യത്ത് പുത്രദുഃഖം അനുഭവിച്ച ഈ രാജ്യത്തെ വൃദ്ധരായ ജനസമൂഹമുണ്ട്. അവരുടെ സഹായ തേടിയുള്ള അവരുടെ അഭ്യർത്ഥനയുടെ ഫലമായി രൂപപ്പെട്ട സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ആ സംഘടനയെ നിങ്ങൾക്ക് അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയില്ല. ആ ഉമ്മമാരുടെ ഉള്ളിൽ നിന്ന് വന്ന തേങ്ങലുകൾക്ക്, ആ പിഞ്ചു പൈതങ്ങളുടെ നിലവിളികൾക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുമെങ്കിൽ, പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഇനി ഇന്ത്യ രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് പറയാം. അതില്ലാത്തിടത്തോളം കാലം ഞങ്ങളുടെ സഹോദരിമാരെ പീഡിപ്പിച്ച, ഞങ്ങളുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ, ഞങ്ങളുടെ പിഞ്ചോമനകൾ അനാഥരാക്കിയ, ഞങ്ങളുടെ മാതാപിതാക്കളെ പിതൃദുഃഖത്തിൽ ഏർപ്പെടുത്തിയ RSS എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തിന് ഇടിമുഴക്കമായി ഇന്ത്യ രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരിക്കും. ഇത് ദൈവം സാക്ഷിയാണ് ഇതിന് ഇൻഷാ അല്ലാഹ്.